അന്നത്തെ കാലത്ത് ഈ കളയപ്പത്തെ കൃഷ്ണനാരായശൻ പൂതലകൃഷ്ണൻ ഒക്കെ ആയിരുന്ന കാലത്ത് ഈ തെക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന കഥകൾ ഏതായിരുന്നു? ഈ കോട്ടയം കഥകൾ കരങ്ങളുണ്ടായിരുന്നു ആശൻ അന്ന് ധാരാളം ധാരാളം ഉണ്ടായിരുന്നു. പിന്നെ ഈ സ്വതേ തന്നെ ഉത്സവ കവികൾക്ക് ഈ ദുര്യോധനാഭം ചെന്തിൽ സ്വയംവരം ഉത്തരാസ്വയംവരം ഇങ്ങനെ കുറെ കഥകള് പട്ടാഭിഷേകം പട്ടാഭിഷേകവും ഇടയ്ക്കിടയ്ക്ക് പട്ടാഭിഷേകവും ഉണ്ടാവും. വംശവധം അതൊക്കെ ഇവിടെയൊക്കെ വലിയ പ്രാധാന്യമായിരുന്നു ഈ ഭാഗങ്ങളിൽ. അങ്ങനെ കൃഷ്ണനാരായണന്റെ വളരെ കാലം മുതൽ രുക്മാനവേദനം നളയരഥങ്ങള് പണ്ട് നളയരഥം ഇവിടെ കാണാറുണ്ടായിരുന്നു. ഓട്ടത്തിന്റെ രണ്ടാം ദിവസമൊക്കെ വലിയ പ്രസിദ്ധമായിരുന്നു. വടക്ക് നളയരഥം അരണ്ട കാലത്തേണ്ടി വടക്കോട്ട് വന്നത് തന്നെ കൊഞ്ചത്തൂർ പാശ മണ്ണയത്തിന്റെ അല്ലയോ നളയരഥം അങ്ങോട്ട് വന്നത്. ഇവിടെ വലിയ അതിന്റെ സംവിധാനവും എല്ലാം നടന്നിരുന്നത് കൊട്ടാരത്തിലാണ്. ഇവിടെ കൊട്ടാരം കഥകളി ഉണ്ടായിരുന്നു. ഇവിടെ വെച്ച് തന്നെയാണ് നളനൂണി എന്ന കടങ്ങൂർ നളനൂണി ഉണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെയാണ് ഈ കഥയിലെ കഥാപാത്രങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അത് ചെല്ലിയ അറിവിന്റെ രേഖകളൊക്കെ അവിടെ ഉണ്ട്. രണ്ടാം ദിവസം അവരെ അരങ്ങ് കഴിയുന്ന ഒക്കെ കൊട്ടാരത്തിലെ പഴയ ചരിത്രത്തിലൊക്കെ ഉള്ളതാണ്. അതിവിടെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു നളയരഥത്തിന്. കൊഞ്ചത്തൂർ ഉപാശാൻ അവിടെ ആശാനായിട്ട് ചെന്നു കഴിഞ്ഞപ്പോൾ നളയരഥം അവിടെ അവതരിപ്പിക്കണമെന്ന് വന്നിട്ട് വെങ്കടേശ ഭായതരും ഇവരെല്ലാം കൂടെ കൂടി വരുന്ന ഒരു സമ്പ്രദായം അവരുടെ അവര് ഉണ്ടാക്കിയെടുത്തു. അങ്ങനെയാണ് അവിടെ നളയരഥം തുടങ്ങുന്നത് തന്നെ. അത് വളരെ കഴിഞ്ഞാണ് നളയരഥം. അതിന് മുമ്പേ ധാരാളം സമ്പ്രദായം ഈ സമ്പ്രദായത്തിൽ മാറ്റങ്ങളുണ്ട്. അത് രണ്ടും തമ്മിൽ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. ഇവിടെ മുമ്പുണ്ടായിരുന്ന സമ്പ്രദായത്തിന്റെ അതേപോലെ അല്ലായിരുന്നു. അല്ല അല്ല, പാട്ടിനൊക്കെ തന്നെ വലിയ മാറ്റം. സംവിധാനത്തിന് ഒരുപാട് മാറ്റമുണ്ട്, കുറച്ച് മാറ്റങ്ങളൊക്കെ. അപ്പൊ അവരെല്ലാം ഓരോ സ്ഥലത്തിന്റെയും രീതിയും അവരുടെ സംഗീത രൂപവും ഒക്കെ ഇവിടെ വെച്ചുകൊണ്ട് അവര് രൂപപ്പെടുത്തുന്നു. കാര്യം എന്തുവായാലും ഇതൊക്കെ തന്നെ പോകും. ഞാൻ എന്താ ചോദിക്കാൻ കാരണം വെച്ചാൽ, തുടർന്ന് ഈ തെക്കൻ വശത്ത് ഈ കോട്ടയം കഥകളുടെയൊക്കെ രംഗം കുറഞ്ഞു വന്നുവല്ലോ കുറെ കുറച്ചു കാലത്തിന് ശേഷം. അത്ര വേണ്ട പ്രചാരത്തിൽ ഇല്ലാതായി എന്ന് തോന്നുന്നു. അത്രയാണ്ട് ഇപ്പൊ ഇവിടെ കടിച്ചിട്ടുണ്ടോ വെച്ചാൽ താരതമ്യേനെ കുറവായി. കോട്ടയം കഥകള് കല്യാണ ചോദ്യം നടക്കും. അതെ, അത് പിന്നെ നാടകീയവുമാണ് ജീവനും അനുമാനം ആയിട്ടുള്ളത്. അതുകൊണ്ട് അതങ്ങനെ നടക്കും. ദേവത്തിന്റെ ആചാര്യ രംഗമൊക്കെ നടക്കും. ജനങ്ങൾക്ക് പ്രിയമുള്ളതല്ലേ നടക്കും. അല്ലെങ്കിൽ ദേവനും അവസാന ഭാഗം അവസാന ഭാഗം നടക്കും. അല്ലാതെ മുഴുക്ക നടക്കുന്ന സമ്പ്രദായം അങ്ങ് പോയി രംഗത്തുന്നു. കാലയളവ് നടക്കും, നടന്നുകൊണ്ടിരുന്ന ഒരുപാട് നായരുടെ കാലയളവും ഒരു കാലത്ത് ധാരാളം ഇവിടെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ മാമ്പുളം പച്ചവേഷക്കാർക്കാണ് ലാ കഥ. അതെ, ആശമൊക്കെ കിട്ടിയിട്ടില്ല ആ കാലത്ത്. അടുത്ത കാലത്ത് ഒരു കാര്യത്തെ അറിയുന്നുണ്ടായിരുന്നു. നീട്ടാൻ വടക്കൊക്കെ ചെല്ലണം ഒരുപാട് പ്രസംഗിക്കുന്നു പറയുന്നു. നമ്മളൊരു സമ്പ്രദായം അത് ഇന്നാളെ ഉണ്ടായിരുന്നല്ലോ അവിടെ. അവിടെ ഒരു രാജശേഖരൻ ആവശ്യമില്ലാത്തൊരു ഇടപാടിന് കയറിയല്ലോ കലാമണ്ഡലം മുനിസിപ്പളായിട്ടിരുന്ന രാജശേഖരന്റെ ശിഷ്യനാണ്. അപ്പൊ അവനവിടെ നിർണയിക്ക് ചേർന്നു. അപ്പൊ ഞങ്ങളാണ് വാസുക്കാരനും ഞാനും വിജയനുമാണ്. അവന്റെ ഒരു കാലയത്തിൽ അറിഞ്ഞതിന്റെ സർജീവമുണ്ടായി. വാസു എത്രയാ അഭിനന്ദിച്ചെന്ന് അറിയാൻ തന്നെ. ആ സമ്പ്രദായത്തിനൊരു സമ്പ്രദായം, ഈ സമ്പ്രദായത്തിന് വേറൊരു സമ്പ്രദായം. അങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ എന്നോട് വാസു പറയുന്നത്. ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ ധരിക്കുന്നു. എല്ലായിടത്തും ഓരോ സമ്പ്രദായം ഉണ്ട്, അതിന് രൂപമുണ്ട്. ഞങ്ങള് മുൻപ് സി വി രാമൻപിള്ളയുടെയൊക്കെ നോവലൊക്കെ വായിക്കുമ്പോൾ അതിനകത്ത് തെക്കുള്ള നടന്മാർ കാലകേവത അർജുനൻ ചെയ്തതിന്റെ വിവരണങ്ങളുണ്ട് പണ്ട് മുതലേ. പക്ഷേ അല്ല അല്ല, എന്റെ കുറിച്ച് കൃഷ്ണമുള്ളാന്ന് പറഞ്ഞൊരാള് ഇങ്ങനെ എനിക്ക് കുറെ കൂടെ ആളുകൾ പോകാൻ ജാഗരത്തിന്റെ കീഴിൽപ്പെട്ടെ. അത് ശരി, അഭ്യാസം കാണിക്കുക. കാര്യം കാര്യം വെച്ചാണ് കോരത്തി ഇരിക്കുന്നത്, അല്ലാതെ കാര്യം കഥയെ കിട്ടാനില്ല. ആ ഇരിപ്പ മുഖം കാണാൻ വേണ്ടിട്ട് ആയാലും തൂണി കയറി എന്നിട്ട് ഒരു കഥയുണ്ട് അർജുനന്റെ. അങ്ങനെയൊക്കെ അഭ്യാസം കാണിക്കൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. ഇത്ര ഗംഭീരമായിട്ടുള്ള മെയ്യിനുള്ള ഒരു പ്രാധാന്യം ഒരു കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ശക്തമായിട്ട് മെയ്യുടെ സ്വാധീനം കലാശങ്ങളും ബലർന്നും കുറച്ച് ശരീര ഭാഗങ്ങൾ കൊണ്ടാണ്. അതിന്റെ മെയ്യുടെ കാര്യം തന്നെ എടുക്കുമ്പോ ഇവിടെയും അവിടെയൊക്കെ ഉള്ളവരെ തന്നെയാണ് മെയ്യുടെ അഭ്യാസത്തിനുള്ള ശക്തി. വലിയ വ്യത്യാസമൊന്നുമില്ല. കലാശങ്ങൾക്ക് അവർ കൂടുതൽ പ്രാധാന്യം രംഗത്ത് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. കലയിൽ എല്ലാവർക്കും കലാശമുണ്ട്, അതിന് ചടങ്ങുണ്ട്, നിയമമുണ്ട്, ഒരുപാട് കലാശങ്ങൾ ഞങ്ങൾക്ക് കൂടുതലുണ്ട്. കേരളത്തിലേക്ക് ഒരുപാട് നിയമം കൂടുതൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അട്ടകലാശം അട്ടകലാശവും വേഗത്തെ അവിടുത്തെ ഇരട്ടി എണ്ണമാണ്.
അത്ര വലിപ്പത്തിന്റെ ആ എണ്ണങ്ങൾ കിടക്കുന്നേ. കെ ജി ഒക്കെ 16 അല്ല 32 കാലഘട്ടമാണ്. അപ്പൊ അങ്ങനെ ഓരോന്നിനും 17 ഇരട്ടിക്ക് അത് അത് തന്നെ 2, 2, 4, 5, 6, 7 കാലഘട്ടം. ഈ സൗഗന്ധികത്തിന് ചെമ്പടക്ക് സൗഗന്ധികത്തിന് ഭീമസേനെ വലിയ ഇരട്ടി ഉണ്ടോ ആശാൻ? അതില്ല അല്ലെ, അത് വടക്കോട്ടേ ഉള്ളൂ. ഇങ്ങോട്ട് പാഞ്ചാലരാജന്റെ ഇരട്ടിയുണ്ട്. ഞങ്ങൾക്ക് അതിന്റെ ഇടയ്ക്ക് കാലം കീറില്ല, അല്ല കാലം കീറില്ല, അതിന്റെ കൂടെ ഇരട്ടിയല്ല, അല്ല പദം കീറുന്നു കഴിഞ്ഞാൽ കലാശം അതിന് അത് എല്ലാത്തിനും ഒരേ രൂപയുണ്ട്. പതിന്റെ പദം അതിന്റെ അവസാനം കലാശം അതോടു കൂടി ഇരട്ടി കണക്കിനുള്ള ഇരട്ടി, അല്ലാതെ പദത്തിന്റെ കൂടെ ഇരട്ടിയില്ല. അതവിടെ ഒരു സമ്പ്രദായം ഉണ്ടാക്കിയതാ. ഈ ഉർവശീനും അതേപോലെ വടക്കത് കണ്ടിട്ടുണ്ട്. ഉർവശി ഇവിടെ ചൊല്ലി കഴിയുമ്പോ അങ്ങനെ ഉണ്ടോ? അത് തന്നെയല്ലേ ഉർവശി കഴിഞ്ഞിട്ടാണ് ഇരട്ടി വരുന്നത്. ആ തൊണ്ടി പൊള്ളം എന്ന് പറയുന്ന ഭാഗത്ത് തന്നെ വടക്കോട്ട് ഇരട്ടി കണ്ടിട്ടുണ്ട്. പാണ്ഡവന്റെ രൂപം എന്ന് പറയുന്ന പദത്തിൽ അതിനിടയ്ക്കുള്ള അവിടെയൊക്കെ ഇരട്ടിയുണ്ട്. ഇരട്ടിയാദ്യത്തേന് മുഴുവൻ കലാശം, അതെ അടുത്ത ജനങ്ങളിൽ മുഴുവൻ ഇരട്ടി. അങ്ങനെ സമ്പ്രദായമാണ്. അത് ഏതിനായാലും ഉർവശി ആയാലും കണ്ടില്ല, ഞെളിതായാലും കണ്ടില്ല, ഏതായാലും താവങ്ങൾ മാറുമ്പോ അതിന്റെ വ്യത്യാസം കാണും. പക്ഷേ വെറുതെ ഒരു കലാശം കഴിഞ്ഞാൽ അടുത്ത കലാശത്തിനെ ഉള്ളിൽ ഇരട്ടി. അതിന് അരണ്ടയ്ക്കൊക്കെ ഇരട്ടി, ചമ്പയ്ക്ക് അരണ്ടയ്ക്കൊക്കെ ഉള്ള ഇരട്ടി ഒരു തരത്തിൽ പറഞ്ഞാൽ ശരിയല്ല എന്നുള്ള ധാരണക്കാരനും കൂടാ ഞാൻ. അതെന്താണ് പറഞ്ഞ കാലത്തിൽ ഇരട്ടിക്ക് സ്ഥാനമില്ലെന്നാവത്ത് ഈ ചമ്പയിലും അടന്തയിലും ഒക്കെ പിന്നെ നമ്മളതെല്ലാം ചെയ്യുന്നു, അതിനെ രൂപപ്പെടുത്തിയെടുക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ മുൻപ് ആശാൻ പറഞ്ഞതുപോലെ കളരിയിലുള്ളതെല്ലാം അതുപോലെ രംഗത്ത് വേണ്ട എന്ന് ആശാൻ പറഞ്ഞല്ലോ. ഇപ്പം കളരിയിലുള്ളത് അതുപോലെ രംഗത്തായാൽ ആ കഥ വിജയിക്കില്ല. ഏത് കഥാപാത്രമായാലും ആ കഥാപാത്രത്തിന് അനുയോജ്യമായിട്ടുള്ളതും കലയിലുള്ളതിനെ നമുക്ക് അത്യാവശ്യമുള്ളത് ഉപേക്ഷിക്കാതെ മറ്റ് ഗുണങ്ങൾ കൂടെ വരുത്തി രംഗത്ത് ചെയ്യണം. അതായത് കലയിൽ ചൊല്ലിയാട്ടത്തിന് മാത്രം പ്രാധാന്യമാണ്. ആ ചൊല്ലിയാട്ടം മാത്രം പ്രാധാന്യമായ കഥാപാത്രമാകാതെ വരും രംഗത്ത്. അതാ പറയാൻ കാരണം. ഇനി നമുക്ക് ഒന്നുകൂടി ആ പിന്നിലേക്ക് പോയാൽ ചെമ്പന്നൂർ ആശാന്റെ കാലത്ത് ഒപ്പമുള്ള ഒരുപാട് കൂട്ടുവേഷങ്ങളൊക്കെ ആശാൻ ചെയ്തു വന്നല്ലോ. അതായിരുന്നു ആശാന്റെയൊക്കെ ഒരു വലിയ ഭാഗ്യം. ആ മഹാനടന്മാരുടെ ഒക്കെ ഒപ്പം അന്നത്തെ ആ കാലത്ത് ഇവരോടൊക്കെ കൂട്ടുവേഷക്കാരോടൊക്കെ ഉള്ള പെരുമാറ്റം എങ്ങനെയായിരുന്നു? വളരെ സൗഹൃദമായിരുന്നു. അതെ അല്ലേ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പക്ഷെ നമുക്ക് അവർക്ക് എന്തെങ്കിലും പോരായി ഉണ്ടെങ്കിൽ അവർ പറയും, നമ്മളെ ഏറ്റവും ചെയ്താൽ അവർ അംഗീകരിക്കും. ആ കാലത്ത് കൃഷ്ണനാരായണാശാന്റെ ഒക്കെ ഇപ്പോഴുള്ള കാലത്ത് എന്തെങ്കിലും ഒരു അനുഭവങ്ങളൊക്കെ ഓർത്തെടുക്കാമോ? അച്ഛാ ഈ ഒന്നിച്ച് വേഷം കിട്ടുന്ന കാലത്തുള്ള അനുഭവം, അതെല്ലാം അനുഭവം തന്നെയാ. പച്ച വേഷങ്ങളുടെ അഭിനയത്തിൽ കൃഷ്ണനായ എന്റെ ഉള്ളിലെ ഒരു ഗുരുനാഥനാ. അഭിനയ സമ്പ്രദായത്തിന്റെ കാര്യത്തിൽ ഒരു പച്ച വേഷമൊക്കെ കിട്ടിയാൽ ഞാൻ അതിന്റെ അംശങ്ങളാവും ഉപയോഗിക്കാൻ. കൃഷ്ണനാരായണാശാന്റെ അത്ര അപകാരമായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനയ സമ്പ്രദായം. അത് അദ്ദേഹം അറിയാതെ തന്നെ വരുന്നതാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ തട്ടുന്നതിന്റെ നാലുവട്ടി വെളിവിൽ വരും. സാധാരണ നാടകശാസ്ത്രത്തിൽ ഉള്ളിൽ കൊള്ളുന്നതിന്റെ നാലിൽ നിന്നെ പുറത്തു വരുന്നതാണ് ശാസ്ത്രം. ഇത് തിരിച്ചാണ്. അത് അങ്ങേരുടെ പേശികളുടെ ഗുണമാണ്. നാലിരട്ടി പുറത്ത് കാണാം. അതായിരുന്നു കൃഷ്ണനായർ. അത് അഭിനയത്തിന്റെ കാര്യത്തിൽ അവിടെ ഒടുക്കൊക്കെ പ്രായമായി പിന്നെ കണ്ടവർക്കൊക്കെ തോന്നും വോട്ടിലേക്കാണ്. അത് മാണിമാഭാചാര്യാരുടെ അഭിനയം കണ്ടാലും തോന്നിയിരുന്നു. വ്യവസായകോ കൂടുതൽ ചുട്ടിക്കുന്നൊക്കെ വോട്ടിലാവും. അത് വിഷമങ്ങൾക്കും ഉണ്ടായിരുന്നു. ഈ പ്രായമായാൽ ആ അഭിനയത്തിന്റെ ശക്തി കണ്ണൊക്കെ നിൽക്കില്ല അവിടെ. അതെല്ലാവർക്കും ഉണ്ടാകാറുണ്ടോ? പക്ഷെ അദ്ദേഹത്തിന് നല്ല കാലത്തെ വേഷം കണ്ടവർക്ക് ആർക്കും അദ്ദേഹത്തിനെ പറ്റി രണ്ടാമതൊന്ന് പറയാനൊക്കില്ല. ഇത്ര അപാരമായിരുന്നു. പിന്നീട് ആശാൻ കത്തി വേഷങ്ങളിലേക്കും കത്തി വേഷത്തിന്റെ ആദ്യവസാന കാലങ്ങളിലേക്കൊക്കെ എത്തുന്നത് ആദ്യവസാന വേഷങ്ങളിലേക്കും പ്രാധാന്യത്തിൽ എത്തുന്നത്. അത് ആദ്യം മുതൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാന് കജനും ഒന്നാം ദിവസം നവനും ഒക്കെ ധാരാളം ഈ ശ്രീവേഷം കിട്ടുന്ന കാലത്തിൽ കെട്ടിക്കൊണ്ടിരുന്ന വേഷങ്ങളാണ്. മകളോ അല്ലെങ്കിൽ എന്റെ ഒന്നുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. കൃഷ്ണനോ കജനോ ഒന്നാം ദിവസം നവനോ ഇങ്ങനെയൊക്കെയുള്ള വേഷങ്ങൾ എന്റെ ആയിട്ട് ഈ കല്യാണ സന്നോ ഇങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
ആ കൂട്ടത്തിന് തിരുവില്ലായ്മ വെച്ചാണ് ഒരു ബാല്യ വിജയത്തിന് ഇന്റർവ്യൂട്ട്. അത് ഞാൻ കുട്ടിയ ശ്രീകേഷം ക്രിക്കറ്റ് നടക്കുന്ന കാലമാണ്. ആദ്യ ഒരു വ്യത്യാസം കിട്ടുന്ന തിരുവല്ല ശ്രീവല്ല ക്ഷേത്രത്തിൽ വെച്ച അത് ബാല്യത്തിൽ രാവണൻ ഇന്ദ്രജിത്തുണ്ട്. ബാല്യ നമ്മളിപ്പോ കാണുന്ന അല്ല, അതിന് മുമ്പേ ഉള്ള ഭാഗം. ഒരു സ്വർഗജയത്തിന് പോകുന്നത് ഇവരുടെ പിടിച്ച് കിട്ടി കൊണ്ടുവരുന്നത് എന്റെ രണ്ടും ഉണ്ടായിട്ടുണ്ട്. രാവണനും ഉണ്ടായിട്ടുണ്ട്, ഇന്ദ്രജിത്ത് ആദ്യം ഉണ്ടായി. ആശാന്റെ ആ രാവണൻ ഇന്ദ്രജിത്തിനാണ് കൂടുതൽ ജോലി. പർവ്വപ്പാടിയൊക്കെ അയാളുടെ അയാളാ ഇന്നലെ പിടിച്ച് കെട്ടിക്കൊണ്ട് വരുന്നത്. രണ്ടാന്തരം ഒരു കത്തിവേഷമാണ്. ശേഷം അതിന്റെ പ്രതികാരമായിട്ടാണ് എന്നെയാണ് ഇന്ന ഭാഗത്തുള്ള ഭാഗമാണ് നമ്മൾ കാണുന്നത്. നാരദമ്മ ഇന്ദ്രനോട് പറയുന്നതും അനുകാര്യമുണ്ട് ഞാൻ തിരിക്കി കിട്ടിയ ഒരാളാണ് വിഷമിക്കേണ്ടെന്ന് പറയുന്നതൊക്കെ ഈ ബ്രഹ്മാവ് കൊണ്ടും വിടുവിക്കുകയാണല്ലോ. ആ ബ്രഹ്മാവിന്റെ ഭാഗം വരെ അങ്ങനെ അങ്ങ് ഒരു ഒരു ബ്ലോക്കായിട്ട് പോകും. പിന്നെ ഇന്ദ്രനും നാരദമ്മയിലും ഇങ്ങോട്ട് അങ്ങനെ പിന്നെ അതൊക്കെ ഉണ്ടായില്ലേ കളരി വന്ന അതെല്ലാം ഉണ്ടായിരുന്നല്ലേ. കഥ മുഴുക്കെ തന്നെ കൊട്ടാരത്തിൽ എല്ലാ ഒരു കഥയെ നടക്കുകയുള്ളൂ. കൊട്ടാരത്തിലെ കളി ഏത് കഥയായാലും ഒന്ന് അത് അതിന്റെ ഉടനെയോ ഉണ്ടാവണം. അത് ചൊല്ലിയാണ് അതിന്റെ രാത്രി കളി അങ്ങനെ ഉള്ള കഥകള് ഇന്നിപ്പോ വേഷക്കാരെ ചോദിച്ചാലും ആ കഥയെ ഭാര്യയുണ്ട് അനുവിച്ച രാവണൻ നാരദൻ പാനി ഇത് അവർക്ക് അറിഞ്ഞൂടെ വേഷക്കാർക്കും അറിഞ്ഞൂടാ പുസ്തകം വായിക്കത്തില്ലല്ലേ. അതിന്റെ അപ്പുറത്തോട്ട് എന്തോ ഉണ്ടെന്നോ ഇപ്പുറത്തോട്ട് എന്തോ ഉണ്ടോ എന്ന് നോക്കൂല. അത്രയാണ് അതിന്റെ ആത്തുള്ളത്. അതാണ് ഞാൻ പഠിച്ചതേ ഉള്ളൂ അർത്ഥം. ഈ രാമനാട്ട കഥകളൊക്കെ മുഴുവനായി തോരണയുദ്ധത്തെ മുൻകൂട്ടനൊക്കെ അവതരിപ്പിച്ചിരുന്നു. രാമായണം പൂർണ്ണമായിട്ട് തന്നെ നടത്തിക്കൊണ്ടിരുന്നത് ഒരുപാട് അത് എട്ട് കഥകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ടും പല ദിവസം കൊണ്ടും തിരുവല്ലയുടെ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് നടക്കുക. അത് ശരി. ഓരോ ദിവസം ഓരോ കഥ. ഈ ആദ്യ കഥകളൊക്കെ ഖരവധം അങ്ങനത്തെ കഥകളൊക്കെ ഖരവധമൊക്കെ പ്രധാനപ്പെട്ട കഥ. അത് എന്തുകൊണ്ട് ഖരവധം ഇപ്പോൾ അതിന്റെ ഓരോ സാഹചര്യ പാട്ടുകാരില്ലാത്തതാണ് പ്രധാനം. കാണാതെ പാടാൻ കഴിയുന്നവരല്ല ഇത്ര പാട്ടുകാരും. കുറെ കഥകളുടെ രൂപപ്പെടുത്തി വെച്ചിട്ടുണ്ട് കുറെ സ്ഥലങ്ങളുണ്ട്. പണ്ടത്തെ പാട്ടുകാർക്ക് ഈ കഥ ഏതും കാണാതെ അറിയാമായിരുന്നു. ആ ശക്തി ഇപ്പോഴത്തെ ആളുകൾക്കില്ല. അല്ലെങ്കിൽ വേണ്ടാന്നൊന്നു അവര് പുസ്തകം വെച്ച് വായിച്ച് പഠിച്ചു പോയാൽ പിന്നെ അത് എനിക്കില്ലല്ലേ. പാട്ടുകാരുടെ അഭാവമാണ് കഥകൾ പലതും ഇല്ലാതെ പുറമോട്ട് പോകുന്നത്. ഈ ഖരവധത്തിലെ നിണമൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. നിണമൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. നിണം ഇല്ലാതെ വന്നിട്ടാണ് ശൂർപ്പണാഥം ഒരു ആട്ടം ഉണ്ടാക്കിയെടുത്തത് കൂടിയാട്ടത്തിൽ. അത് ഞങ്ങളുണ്ടോ തോന്നുന്നു. അതാണ് കലകാസുരനും ചെയ്യാറുണ്ട്. ചുവപ്പണാണ്ടോ എന്നാ പറയാറ്. നക്കരകുമ്പിയ ചെയ്യുന്നത് എങ്കിലും ചുവപ്പണാണ്ടോ എന്നാ പറയുന്നത്. ഖരവധത്തിൽ ഖരവധത്തിൽ ആ ആട്ടം ഉണ്ടായതല്ല. ഈ നരകാസുരനായിട്ട് പകർന്നു പറഞ്ഞപ്പോ ചോദിക്കട്ടെ. അത് വടക്കോട്ട് സാധാരണ ഇങ്ങനെ ഈ നക്രതുണ്ടി വന്നിരിക്കുന്നത് കേട്ടിട്ടാണല്ലോ ആട. അത്രേ ഉള്ളൂ. ഇവിടെ അത് വ്യത്യാസമുണ്ട്. നക്രതുണ്ടി ആളുമായിട്ട് പോകും. അതെയല്ലേ. ചുവർപ്പണാന്തം തന്നെയാണ്. തന്നെയാണ്. അത് കഴിഞ്ഞ് വിസ്തരിച്ച് വടക്കോട്ടൊക്കെ ഉണ്ട്. വിസ്തരിച്ച് തന്നെ. ഈ അഹല്യ സ്വയം തന്നെ നരകാസുരൻ മുഴുക്ക പകർന്നാട്ടങ്ങളാണ്. തുടക്കം തന്നെ കേറി പകർന്നാട്ടം. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ശബ്ദം കഴിഞ്ഞാൽ ഈ ശിവപ്പനാകം പകർന്നാട്ടം. ഞങ്ങൾക്ക് പുറമുറപ്പാടും പകർന്നാട്ടമാണ്. തന്നെത്താൻ ചെയ്യല്ല. യുവത്താക്കളൊന്നും അപ്പോഴൊന്നും കിടന്നു പയറ്റാൻ പോയില്ല. അന്നാണ് ഞങ്ങളുടെ കടയിൽ വിലപ്പെട്ട വിവരങ്ങളാണ്. അതായത് ഒരു നരകാസുരനൊക്കെ അപ്പോഴങ്ങാട് പോയി ആയുധം എടുത്തു. അവര് നേരത്തെ സ്വാധീനം ചെയ്ത് വെച്ചിരിക്കില്ല. അപ്പം സൈന്യങ്ങൾ വരുന്നുകൊണ്ട് കണ്ടിട്ട് ഒരു വിഭാഗത്തിനെയും കണ്ടിട്ട് അവരുടെ പ്രയോഗമുള്ളത് പകർന്നാടുക. അങ്ങനെയാണ്. അങ്ങനെ ഒരുത്തൻ അവന്റെ പ്രധാനരെ മുമ്പിൽ ചെന്ന് ഇരുന്നു. അടുത്തൊരു പേരൊരുത്തൻ അവനവന്റെ ആയുധം എടുത്തു പയറ്റി വെച്ച് കെട്ടി അവന്റെ പ്രധാനരെ മുമ്പിൽ ചെന്ന് ഒന്നിച്ചു നിന്നു. അങ്ങനെ ഓരോരുത്തരെയായിട്ട് കാണുക. അതാണ് പകർന്ന അല്ലാതെ ഈ ആ പേരിലേക്ക് പിന്നിടമ്പറയൊന്നുമില്ല. ഈ സംഭവം ഇപ്പൊ ഇവിടെ പറഞ്ഞുണ്ടോ? ഇപ്പൊ അങ്ങ് പറഞ്ഞു അത് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആയുധം ഉണ്ടാക്കി തേടിയിടാൻ ഈ നരകാസുരൻ എന്തൊരു ഗതികേടാ. അവന് ഗതികേടുണ്ടായിരിക്കുക. ഇതാണ് ഞങ്ങളെ ക്ലാസ്.
അത് അത് കഴിഞ്ഞിട്ടുള്ള കൊണ്ടത്താനെ എന്താണ് പടവറപ്പാറ എന്ന് പറയുന്ന പടകള് പുറപ്പെടുന്നതാണ്. ആ പടകളുടെ പുറപ്പെടല് കണ്ടിട്ട് അതിനെ നമ്മള് പകർന്നാടുക, അല്ലാതെ ഇതാ അവിടെ ഇരിക്കുന്ന. അപ്പൊ ഓരോ ഭീകരനും ഓരോ സൈന്യാധിപന്മാരും കുണ്ടക്കാര് വാളും പരിചയം ഉള്ളവര് വാളും കരുത്തിലേക്കുള്ളവര് കഥാര തുടങ്ങി ഇങ്ങനെ ഓരോ ഐറ്റങ്ങളുണ്ട്. തൃശ്ശൂരം ഇതൊക്കെ എടുത്ത് അവർ അവരുടെ പരിപാടി എല്ലാം കരുന്ന് ശരീരത്തിൽ വെച്ച് കെട്ടിയോ തോളിൽ വെച്ചോ അതിന്റെ പ്രധാനി കഴിയുമ്പോൾ ചെന്ന് വന്ന് ജീവിക്കുന്ന ആ ഓരോ പേരുണ്ടായിട്ട് ഇങ്ങനെ കാണുക, അതാണ് ഞങ്ങളുടെ പടവളപ്പാട്. അതിനുശേഷം ഈ അഹല്യാമോക്ഷം കഥയൊക്കെ ആടുന്നുണ്ടോ? അത് ശനിവിടെ അത് പിന്നെയുണ്ട്, അത് പിന്നെയുണ്ട്. ഇതേ പോലെ ഇപ്പൊ പിന്നെ അറിയണ്ടേ? അത് വേണം, എന്ത് ശരിയായിട്ടുണ്ട്. അത് പാടാതിരിക്കാനും പോകില്ല, ഒരു ചെറിയ വലുക്കാൻ തോന്നാറുണ്ടെങ്കിലും ആ കഥ അവിടെ നിന്ന് രൂപപ്പെടുത്താതെ പോരാ നോക്കും. കഥ നിങ്ങളായിരിക്കണം എന്നുള്ളതേ, ഇന്നലെ ഒന്നും ഉണ്ടായി കണ്ണല്ല ഒന്ന് കാണണ്ടേ. കളിയാകാനാണ് പ്രധാനം. എവിടെ വീട്ടിലാണെങ്കിൽ കണ്ണൊക്കെ നീ ചോദിച്ചോണ്ടാണല്ലോ തുടങ്ങുന്നത്. അതെ, എനിക്കറിയാം നീ അത് ഈ അഹല്യേ അന്ന് തന്നെ ഭ്രമിച്ചിരുന്നു. ഇന്നലെ പാലാജി എന്ന് വന്നപ്പോഴേ തന്നെ ഇയാള് ഭ്രമിച്ചിരുന്നു. അന്ന് സംഘടനം വെള്ളത്തിൽ ചാരി കൊടുക്കാം, ഇദ്ദേഹം ദേവന് കൊടുക്കാം എണീച്ച് വന്നതുകൊണ്ട് അയാൾക്ക് എന്നെ കിട്ടിയല്ല. ആ മോഹം അങ്ങനെ കിടന്നതാ ഇയാളെ ഇന്നലെ ചെയ്തു, അങ്ങനെ വന്ന് വീണതാണല്ലോ. ആ കല്യാണം പിന്നെ അത് ആടാറുണ്ട്. അതിനുശേഷമുള്ള സ്വർഗവർണ്ണനയോ അല്ല സ്വർഗ ജയോ ജയം സ്വർണ്ണനയോ ആണല്ലോ. അത് കഴിഞ്ഞാൽ യുദ്ധം യുദ്ധത്തിന് തോറ്റോടുന്നു ഓടി. അത് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് ചെല്ലുമ്പോ ഐരാവളത്തിന്റെ വരവാണ്. ഐരാവളം അതിനെടുത്തെറിയ ഒരു പവൻ സൗഹൃദം ഭാവിച്ച് ഒരു കുട്ടിയാനായി അയാൾക്ക് സംഭാവന ചെയ്യ. അവനെയും മേടിച്ചിട്ട് നിൽക്കുമ്പോ അതിഥി കുണ്ടനം അതിഥിയെ കര ദൂരെ ഈ ഐരാവളത്തിന്റെ കൊമ്പിന് കാണിച്ചില്ല മരണമൊന്നുമില്ല. അങ്ങനെ കൊമ്പ് കുത്തി വീണ മരണമല്ല, നിലവിളിക്കുന്നു അവിടെ തന്നെ കണക്കായിരുന്നു. ഇതിനോട് ഞാൻ പറഞ്ഞില്ല വരണ്ടെന്ന് പറഞ്ഞിട്ട് മാറുമ്പോഴത്തേക്ക് അയാൾ അങ്ങോട്ട് വിളിക്കുന്ന അത് പറഞ്ഞു. അത് ശരി, എന്താ ഇന്ന് മതിയായില്ലേ കൊമ്പ്? ഈ ബലവാന്മാർക്ക് തുല്യ ബലവാന്മാർക്ക് ഇത് കഴിഞ്ഞാൽ കല്ല് കൊടുക്കും എന്ന് പറഞ്ഞാൽ ഇല്ലാതെ പ്രീതിയായിട്ട് ഒരു ആനയെ സംഭാവന ചെയ്യുകയാണ് നരകാസുരൻ. ആ ആനയാണ് ഭാരതയുദ്ധത്തിൽ നരകാസുരന്റെ മകനാ ഭഗതത്തനി. അവൻ ആ ആനയുടെ പുറത്ത് കയറിയായി വരുന്ന യുദ്ധത്തിന് ഈ ദാന പിടിച്ചോട്ട് വന്ന എല്ലാം കൃഷ്ണൻ തിരികെ കൊടുത്തു. ഇത് ദാനം ചെയ്തല്ലേ, ഈ ആനയെ തിരികെ കൊടുക്കാൻ ഒക്കില്ല. അങ്ങനെ നരകാസുരന്റെ അവിടെ നിന്നതാണ് ഈ ആന. ഈ ആനയാണ് ഭീമനെ ഇറങ്ങിയേച്ച് കൊല്ലാൻ നിൽക്കുമ്പോ അർജുനൻ പറഞ്ഞു കൃഷ്ണൻ അവിടെ എത്തി, അല്ലെങ്കിൽ അത് ഭീമനെ കൊന്നേ ആന. അത്ര അത്രയും ബലമാണ് ഭീമന്റെ അത്രയും ബലമാണ് ഈ ആനയ്ക്ക്. അതും ആന എടുത്ത് മേനോട്ടം ഇറങ്ങിയേച്ച് കൊമ്പുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാ അർജുനന്റെ ഒരു അസ്ത്രം വാരണവീരൻ തലയറ്റു ഉല്ലറ്റു വീരൻ ഭഗതത്തൻ തന്റെ തലയറ്റു നാലാമതാനകൻ വാലുവരിഞ്ഞിട്ട് കോലാഹലത്തോട് പോയത് ബാണമെന്നാണ് അർജുനന്റെ ഒരു ബാണം. അല്ലാത്തൊരു ചിത്രമാണ് ആ ആനയാത്. ആ ആന അവിടെ നിന്ന് ഞാൻ വാങ്ങി കൊണ്ടുപോകും. അത് കഴിഞ്ഞാൽ അതിന് മുണ്ടലും പറിക്ക് പിന്നെ വെണ്ടുകൊറ്റ കുറ ജാതരാദികള് കൽപ്പവൃക്ഷ ദേവസ്ത്രീകളെയും കുറെ പിടിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. അത്രയും പരിപാടികൾ നടത്തും. അത് നാട്ടത്തിന്റെ ഒരു സമ്പ്രദായ അവിടെയാണൊക്കെ തന്നെ ആവും. ഈ ഐരാവതം കുത്തി കണ്ട് വീണ സമയത്ത് ഈ മേളം ഒക്കെ നിർത്തി എന്നുള്ളൊരു സമ്പ്രദായം ഉണ്ടോ? അതങ്ങനെയുണ്ട്, അതിന്റെ കൂടെ അങ്ങനെ വെക്കും. മേളം നിർത്തുമല്ലോ, അങ്ങനെ നിർത്തി കുത്തി വീണാറാണ് നിർത്തുന്നത്. മേളം നിർത്തേണ്ട ശൂർവണാംഗത്തിനും മേളം നിർത്തുമല്ലോ, പിന്നെ ആ ചലനങ്ങൾക്ക് കൂടിയല്ലോ. പിന്നീട് നമുക്ക് രാവണ വിജയം ഇതേപോലെ നരകാസുരം രാവണ വിജയത്തിലേക്ക് വന്നാൽ വടക്കുള്ള രാവണ വിജയത്തിന് വ്യത്യസ്തമായിട്ടാണല്ലോ തെക്കോട്ടുള്ള രാവണ വിജയത്തിന്റെ അവതരണം പലതും ആട്ടമൊക്കെ അതൊന്ന് പറയാമോ? ഇതിൽ വിസ്തരിച്ച് കൈലാസോദ്ധാരണവും പാർവതി ഗ്രഹവും കാണുന്ന ഔചിത്യം മറ്റേ അവിടെ രണ്ടാപ്രദേശം മാത്രമേ ഉള്ളൂ. രാവണ വിജയം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകണം. രാവണ വിജയത്തിലെ ഇപ്പോ ഈ ഒരു രണ്ട് രാവണനോട്ടുള്ള രംഗം മാത്രമായിട്ട് അല്ലെങ്കിൽ ചുരുക്കി വെച്ചിട്ടുണ്ട്. രാവണ വിജയം കഥയില് പരിശ്രമനും നാരദനും രാവണനും ഇങ്ങനെ എല്ലാ കഥകളും ഞാൻ അറിയവരൊക്കെ ഇല്ലയോ ആ കൂട്ടത്തില്
കഥ മുഴുവനെ കടിച്ച് അനുഭവം ഉണ്ട്. ഇനി മാനേജറിനും പ്രഹസ്തനും പരിശ്രവണനും നന്ദീശ്വരനും ഒക്കെ കഥാപാത്രങ്ങളോട് കൂടി കൊടുക്കുന്ന കൈലാസത്തിന്റെ മുകളിൽ നമ്മുടെ വീടൊക്കെ ഇട്ട് ശിവനും പറഞ്ഞോട് ഇരിക്കുക തെരച്ചിലയില് അപ്പൊ ഇവിടെ കൈലാസം എടുത്ത് പൊക്കുമ്പം ചള്ളയിലുള്ളതുകൊണ്ട് അമർത്തി അവിടെ വീണിട്ട് അവിടെ നിന്ന് സാമഗാനവും ഇതൊക്കെ രംഗത്തെ കഥയായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. രാവണലിംഗം ആ നാട്ടുകാർ കണ്ടു കണ്ടിട്ടില്ല. രാവണലിംഗം ഇവിടെ ആണല്ലോ ഉണ്ടായതും സ്വതേ ഇതൊക്കെ തന്നെ സംവിധാനം ഇവിടെ തന്നെ ധാരാളമാണ് നടക്കുന്നത്. ഇതിന്റെ അവസാനം ആശാൻ ചെയ്യുന്ന ആ ഒരു പ്രത്യേക രീതിയിലുള്ള രാഗം പാടലൊക്കെ ഉണ്ടല്ലോ, അല്ല ആശാൻ വികസിപ്പിച്ചെടുത്ത എന്റെ അതിപ്പോ അത് അതെല്ലാം ഉണ്ടായ സാമഗാന പരിപോളിത സാമഗാനം ചെയ്തിട്ട് സന്തോഷവാനായി വന്നു തന്നെ അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ആ സാമഗാനം ചെയ്യാണ് ശങ്കരാഭരണം ആണ് ഞാൻ പാടുന്നേ ഉള്ളിരുന്നു. രണ്ടുമൂന്ന് രാഗം കാണണം രാവണന്റെ. രാവണൻ വലിയ സംഗീതജ്ഞനായിരുന്നു ശാസ്ത്രീയമായിട്ട് തന്നെ. ഇവരുടെ പഴയ ഏതോ ശാസ്ത്രത്തിലുണ്ടത് രാവണന്റെ രാവണന്റെ രാഗങ്ങൾ, രാവണൻ സൃഷ്ടിച്ച രാഗങ്ങൾ, അതിൽ പ്രധാനമാണ് ശങ്കരാഭരണം. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ സംശയം വെച്ചാൽ സാധാരണ പിൻപാട്ടുകാർ പാടുന്നതിന് പകരം അത് വേഷക്കാരൻ പാടുന്ന അതെന്താ അങ്ങനെ ആവാനുണ്ടായ കാരണം? വേഷക്കാരൻ പാടുന്നൊന്നും നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ പാടുന്നു തോന്നാറില്ല. അവിടെ ആ അറിയാതെ ആ സ്തുതി അദ്ദേഹത്തെ സ്മരിക്കുന്ന ഒരു ഒരു രാഗഭാവം മാത്രമേ ഉണ്ടാവൂ, അല്ലാതെ അക്ഷരമൊന്നും പറയുന്നില്ല. അത് ഏതാ പാടിയാലും അതാ അതിന്റെ ഫലമാവില്ല. ഞാനിപ്പോ ആദ്യം തന്നെ കൊട്ടകനായ സംഭവം രൂപപ്പെടുത്തിയതാണ്. ഞാൻ കാരണം ഉണ്ടാകും എന്നെ ഒരു ബാലവിജയത്തില് രാവണനെന്നും പറഞ്ഞാണ് അവർ ആദ്യം വിളിക്കുന്നത്. ഞാൻ അവിടെ ആദ്യം പോവാ. മുമ്പ് അശാന്റെ കൂടെ പോയി നാരദം കെട്ടി ദൂതം കെട്ടിയിട്ടുണ്ട് രാവണ ജീവിതത്തിൽ അവിടെ കുട്ടിക്കാലം. പിന്നെ എന്നെ ആദ്യം വിളിക്കുന്ന ഒരു കളിയ അത് പത്മനായകരുടെ നാരദനെ എന്റെ രാവണനാണെന്ന് പറഞ്ഞിട്ടത് വിളിച്ചിരുന്നു. ഭൂമിയുടെ എന്തോ ആദ്യത്തെ വേഷം, ഭൂമിക്ക് ആ വേഷം മയ്യെന്ന് പറഞ്ഞിട്ട് കഥ മാറി ഒന്നാം ദിവസമാക്കി. അപ്പൊ പത്മനാഭൻ നായരെ ഹംസമാക്കി. അപ്പോ ബാലവിജയൻ മാറേണ്ടി വന്നു. ഉടനെ എന്നെ രാജശേഖരനെ കൂടെ വിളിച്ചിട്ട് എന്റെ രാവണ വിജയൻ എന്ന് പറഞ്ഞു. ശിവരാമനും ഭൂമിയും പത്മനാഭൻ നായരും കൂടെയാണ് ഒന്നാം ദിവസം. അവരുടെ ഓരോ രംഗം കഴിയുമ്പോഴും അപ്ലാസ് കേൾക്കുന്നതാണ്. ഒരു ലെമ്പയും കെട്ടിപ്പിടിച്ചു പോയെന്നാ ഒരു രാവണൻ ആരാ കൈവരിക്കുക, ഒരു കലാശങ്കം കഴിഞ്ഞു പോയിരുന്ന കഥാപാത്രത്തിന് മനോഭാവം എന്റെ ഉള്ളിൽ വന്നിട്ട് ഞാൻ രാജശേഖരനെ വിളിച്ചു പറഞ്ഞു ആ ചെണ്ട് ആരാണ് അന്വേഷിക്കുക. അപ്പൊ നമ്മളെ കലാമണ്ഡലത്തിലുള്ള അതിന്റെ പേര് മറന്നേ ബലരാമൻ, ബലരാമനാണ് എനിക്ക് ചെണ്ടത്തി വെച്ചിരുന്നത്. ഞാൻ ബലരാമനെ വിളിച്ചുകൊണ്ട് പോയി രംഭാപ്രവേശം കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒന്ന് സഞ്ചരിക്കും. അവിടുന്ന് നേരെ വൈശ്രവൻ്റെടുത്ത് യുദ്ധത്തിന് ചെല്ലും. വൈശ്രവനെ മഹാനുസിപ്പിട്ട് വീണ് നിത്യന്മാരെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പുഷ്പവിമാനം കാണും, അതിനെ സ്വീകരിക്കും. പുഷ്പവിമാനത്തിൽ കയറി കഴിഞ്ഞാൽ വിഭവത്തിൽ ഈ പുഷ്പവിമാനം പോകുന്ന കുട്ടിയുണ്ട്, അതുപോലെ അന്ന് ആകാശത്തേക്ക് ഉയർത്തി വിമാനം ഒന്ന് യാത്ര ചെയ്തേക്കണം. ചെന്ന് കൈലാസത്തിൽ മുട്ടി അങ്ങ് നിൽക്കണം. അവിടുന്ന് ചാടി ഇറങ്ങി കൈലാസം നോക്കി കണ്ടു, കൈലാസിനോട് മാറാൻ പറഞ്ഞു. ഉടനെ അന്വേഷകൻ വന്നു, ഇത് ഇന്നതവാ, നീ ഒന്ന വഴിയിൽ പോകുന്നു പറയും. അവനെ ആക്ഷേപിക്കും, ആ നീ പരന്മാരെ കൊണ്ട് നശിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കടന്നു പോകും. അത് കഴിഞ്ഞാൽ കൈലാസം എടുത്ത് ഉയർത്തി കുറെ തെളിയുയർത്തി കൊണ്ട് ഇങ്ങനെ നടക്കും മേലോട്ട് തട്ടി. ആ കൂട്ടത്തില് ഒരു ഉടിയോട് കൂടി അത് വീഴ അറുപതാം കാലോട് തൂങ്ങിയതെന്നാണ് സങ്കല്പം. അവിടെ കിടന്ന് നിലവിളിച്ചിട്ട് അവിടെ നിന്ന് എണ്ണീച്ച് ഓരോ കയ്യും പർവ്വതത്തിന്റെ കിഴിയിൽ നിന്ന് വലിച്ചെടുത്ത് അപ്പോ കരിമ്പൻ ചണ്ടി ചക്കിനകത്ത് കയറി കരിമ്പൻ ചണ്ടി പോലെ അയ്യെന്നാണ് കൈ എഴുതിയിരിക്കുന്നത്. അത്ര ചതഞ്ഞു കയ്യെ. ആ കയ്യയുടെ ഞരമ്പ് വലിച്ചെടുത്തിട്ട് കാലിന്റെ കല്ലുകളിൽ കെട്ടി വലിവ് പിടിച്ച് ശ്രുതി ഇട്ടിട്ടാണ് സാമഗാനം ചെയ്യുന്നത്. ആ ശ്രുതിക്കാണ് ശങ്കരാഭരണ രാഗം. അത് കണ്ണൊന്നും പറഞ്ഞിരിക്കുന്നില്ലോ. അവിടെ തളർന്ന് കിടക്കുന്ന കാലം കുറെ നേരം കഴിഞ്ഞ അതിനെ ഇതിലെന്നെ വരുള്ളൂ. അത് കഴിഞ്ഞ ശങ്കരാഭരണ രാഗം ശകലം
സ്ഥായിക്ക് പിടിച്ച് പറഞ്ഞ എന്റെ ആറുന്ന രാഗം എന്റെ കുറച്ച് നിൽക്കുന്നിടത്തോളം കുറച്ച് ഭാവം നിൽക്കും. അത് കോട്ടകലാണ്, കോട്ടകലാണ് തുടങ്ങി. ഏഴ് കൊല്ലം കൊല്ലം ഏഴായിരുന്നു പറഞ്ഞു, ഏഴ് പത്ത് പന്ത്രണ്ട് കൊല്ലം ആവും. പിന്നെ പന്ത്രണ്ടോ പതിനാലോ വരണോ വർഷമാവുന്ന അവിടുന്ന് ഈ അവസാനിക്കുന്നിടത്ത് ഈ മണ്ഡം ചെണ്ട മണ്ഡലധ്വനി ചെണ്ട മദം ഒന്ന് കൊട്ടു. അപ്പോ ശോഭാവാനം ഭഗവാൻ നന്നായിട്ട് കണ്ട് ബാല് നേരത്തെ എന്റെ വീടത്തിന്റെ കീഴിൽ ഇട്ടിരുന്നു. ഞാൻ രണ്ടയുടെ അടുത്ത് ബാലെടുത്തോണ്ട് പോകാറില്ല, അപ്പോഴേ അവിടെ ഇട്ടേക്കും. അതിനുള്ളിൽ ഞാൻ നമ്മുടെ എഴുന്നേറ്റു ഭഗവാനെ കണ്ടു തോന്നുന്നു. ചന്ദ്രഹാസം വാല് തെരഞ്ഞായിട്ട് വാങ്ങിച്ചു അത് ഇതിന്റെ കീഴിലെടുക്കും. എടുത്തു കഴിഞ്ഞ് ഭഗവാൻ പോയി, ഞാൻ അങ്ങ് മറന്നു കഴിഞ്ഞാൽ ഉദ്ധവനായി. പിന്നെ കിട്ടിയില്ലേ, ശരിക്കു പറഞ്ഞ ഭഗവാൻ ശപിക്കേണ്ടതാ, അപമാനിക്കാൻ വന്നവനാ. അപ്പൊ സാമകാലത്തിൽ അദ്ദേഹം വീണു, അവിടെ വേണ്ടവ അദ്ദേഹത്തിന്റെ സന്നിധത്തിൽ വീണു. അവിടെ നിന്ന് ഞങ്ങളൊരു പ്രതാപിയായിട്ട് ഒരു എടുത്തി കലാശം എന്ന് പറയും, ഞങ്ങൾ അവിടെ മാതാരട്ടി എന്ന് പറയും. എടുത്തി അഞ്ഞ് പോന്ന് ഉടുത്തുകെട്ട് അടിച്ചിട്ടും ഇവിടുത്തെ കൈകളിൽ ഉയർന്നിട്ടില്ലായിരുന്നു. അന്ന് ഞാൻ ആ രാവണൻ രണ്ടേ കെട്ടി പിടിച്ചു വന്ന ആരെങ്കിലും കല്ലി അടിക്കുമോ? കഥയ്ക്കൊരു പൂർണ്ണതയില്ല, അത് ഒരു നിലപാടുമില്ല, ഒരു സുഖവുമില്ല. രാവണ വിജയം എന്ന് പറയുമ്പോ അവരോടെ എത്തിയാലും ഭംഗി ഒരിക്കലും ഞാൻ അതിന്റെ ചോദിച്ചു എന്നാണ് ആ രാഗം താനവിടെ നിന്ന് പാടിയാൽ അത് വേണ്ട, അശാന്ത് തന്നെ പാടുന്നതായിരുന്നു ഫലം. ആ രംഗത്ത് അങ്ങനെ തന്നെ മതിയെന്നോ?